നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് ഗർഭകാലം. എന്നാൽ അതേസമയം തന്നെ ധാരാളം സംശയങ്ങളും ആശങ്കകളും ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണിത്. ഗർഭിണികൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം മെഡിക്കൽ സെൻ്ററിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ലിസമ്മ ജോസഫ്. നമസ്കാരം ഡോക്ടർ. നമസ്കാരം ഡോക്ടറെ. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ എപ്പോഴാണ് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത്? ഇപ്പോൾ തുടക്കം മുതൽ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടോ? എപ്പോൾ മുതൽ കാണും? മെൻസസ് തെറ്റിക്കഴിഞ്ഞാൽ ആ സ്ത്രീയെ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് ഗർഭിണിയാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തണം. യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വിസിറ്റ് 2 to 3 months എന്ന ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് കുഞ്ഞിൻ്റെ കിടപ്പ്, അതിൻ്റെ ഒരു കുഞ്ഞാണ് അതേ രണ്ട് കുഞ്ഞാണ്, കുഞ്ഞിൻ്റെ ഹൃദയടുപ്പ് വന്നോ എന്നുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് ഉറപ്പുവരുത്തും. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പലപ്പോഴും നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ധാരാളം ഇൻസ്ട്രുമെൻറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്വയം ചെയ്ത് ഉറപ്പിക്കുന്നത് അത് മാത്രം മതിയോ അതോ ഒരു ഡോക്ടറെ എന്തായാലും? ഇപ്പോഴത്തെ ഇപ്പം മോഡേൺ ആയിട്ട് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് ഉണ്ട്. അതിലേക്ക് നമ്മൾ 3 യൂറിൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 lines വരും. ആ 2 lines വന്നാൽ ഇത് 98% പ്രഗ്നൻസി പോസിറ്റീവാണ്. അപ്പോൾ നമ്മൾ ഹോം ടെസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അതിനുവേണ്ടി നേരിട്ട് ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമില്ല. മിക്കവാറും പേഷ്യൻസും ആ ടെസ്റ്റും ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് കാണാറുള്ളത്. ഓക്കെ ഡോക്ടർ, ഇപ്പം ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആണെന്ന് വന്നു, അത് തീർച്ചയായി ടെസ്റ്റ് ചെയ്തു തീർച്ചയായി. പിന്നീട് വേറെ എന്തെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യാനായിട്ട് ഡോക്ടർ പറയാറുള്ളത്? നമ്മൾ ആദ്യത്തെ വിസിറ്റിൽ തന്നെ നമ്മൾ പ്രഗ്നൻസി ആയ ഒരു ലേഡി വന്നു കഴിയുമ്പോഴേ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറയും. ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഹീമോഗ്ലോബിന്, അതുപോലെ തന്നെ ബ്ലഡിൻ്റെ ഗ്രൂപ്പ്, ബ്ലഡ് ഷുഗർ, തൈറോയ്ഡ് ഹോർമോണ്, HIV HBCG, ഗ്രൂപ്പ് ആൻഡ് RH, ഇത്രയാണ് സാധാരണ ഒരു ചെക്കപ്പ് ഉള്ളത്. ഓക്കെ ഡോക്ടർ, നമുക്ക് ഈ പരിശോധനകളെ കുറിച്ച് വിശദമായിട്ട് ഒരു കോളിന് ശേഷം സംസാരിക്കാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്, സംസാരിച്ചോളൂ. പിന്നെ ഗർഭിണിയാണ്. ആ പറഞ്ഞോളൂ. അപ്പൊ 9 months സ്കാൻ ചെയ്തപ്പോ കുഞ്ഞിന്റെ തലയില് 4 ഭാഗമായിട്ട് വെള്ളാണെന്നാ പറയണ്ട്. അത് അല്ല, അതിന് 5 months സ്കാനിങ്ങിൽ ഒന്നും ഇത് കണ്ടുപിടിച്ചില്ല. അതിന് ഹൈഡ്രോകഫാലസ് എന്ന് പറയും, കുഞ്ഞിന്റെ തലയ്ക്കകത്ത് വെള്ളം കിട്ടുന്നതിന്. സാധാരണ 4-5 months സ്കാനിങ് നമ്മളത് കണ്ടുപിടിക്കുന്നതാണ്. കണ്ടുപിടിച്ചതിന്റെ കാരണം, ഇനി 9 months സ്ഥിതിക്ക് നമുക്കിപ്പം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ പരിശോധിച്ചതിന്റെ കാരണം കണ്ടുപിടിക്കേണ്ടതാണ്. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് ചോദിച്ചോളൂ. ഞാൻ ഇപ്പൊ ഞാൻ ഒരു 9 പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമാണേ. അപ്പൊ എനിക്ക് എന്റെ മൂത്ത് 2 കുട്ടികള് എനിക്ക് വയറ്റിൽ ഇങ്ങനെ മഷിയിട്ട് കിടക്കുവായിരുന്നു. അങ്ങനെ ആസ്പത്രിയിലായിരുന്നു. അപ്പൊ അതെന്തുകൊണ്ട് ഇപ്പൊ അടുത്ത ചൊവ്വാഴ്ച എനിക്ക് ഡേറ്റ് പറഞ്ഞിരിക്കുന്ന സമയമാണ്. അല്ല, ആ മെക്കോണി ഇടാനായിട്ട് കുഞ്ഞിന്റെ കഴുത്ത് പുക്കൾക്കൂടി ചുറ്റുവോ അല്ലെങ്കിൽ കുഞ്ഞിലെ പുക്കൾക്കുടിയിലേക്ക് മറുപടിയിൽ നിന്ന് ബ്ലഡ് ഫ്ലോ കുറയെ ചെയ്യുമ്പോഴാണ് സാധാരണ കുഞ്ഞിന് വയറിന്റെ അകത്ത് കഴിച്ച് ശ്വാസം മുട്ടും. ശ്വാസം മുട്ടുമ്പോഴാണ് മഷിയിടുന്നത്. അപ്പൊ 2 അങ്ങനെ വന്നെങ്കിൽ നമ്മൾ ഡ്യൂ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാതെ നേരത്തെ തന്നെ പോയി ഡോക്ടറെ കണ്ടിട്ട് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് CTG നോക്കി അൾട്രാസൗണ്ടും കളർ ഡോപ്ലറും ചെയ്ത് എന്തെങ്കിലും ബ്ലഡ് ഫ്ലോ കുറവുണ്ടോ നമ്മൾ ഉറപ്പ് വരുത്തണം. മറ്റൊരു കോളിലേക്ക് പോവാം ഡോക്ടർ. ഹലോ, ഹലോ, ആ പറഞ്ഞോളൂ. ഇത് മലപ്പുറം ജില്ലയിൽനിന്നാണേ. ചോദിച്ചോളൂ. എന്റെ മോള് 2 ഗർഭിണിയാണ്. ഫസ്റ്റ് തീയതിന് ഓപ്പറേഷൻ. അപ്പൊ ഇനിയിപ്പോ ഓപ്പറേഷൻ അല്ലാതെ ആദ്യത്തെ ഓപ്പറേഷൻ ചെയ്തതിന്റെ കാരണം അനുസരിച്ച രണ്ടാമത്തെ കാരണം കുട്ടി പിന്നെ ഊരായിങ്ങാടാണ്. കുട്ടി ഊരായിട്ട് പ്രസവിച്ചു വരാന്ന് പറഞ്ഞതേ. ഊരെന്ന് പറഞ്ഞാൽ അതെ, കാലായിട്ട് പ്രസവിച്ചെന്താ? കുട്ടി തിരിഞ്ഞു കിടന്നാണ് നിങ്ങൾ പറയുന്നത്? ആദ്യത്തെ കുട്ടി വെലങ്ങനെ കിടന്നുകൊണ്ടാണ് നമ്മൾ സിസേറിയൻ ചെയ്തത്. പക്ഷെ രണ്ടാമത്തെ കുട്ടി ഇപ്പൊ നോർമൽ ആയിട്ട് കിടക്കുകയാണ്. ആ നോർമൽ ഡെലിവറിക്ക് ആ കണ്ടീഷൻ അനുസരിച്ച് അവസാനത്തെ കണ്ടീഷൻ വരെ നോക്കിയിട്ട് ആ ഡോക്ടർ പരിശോധിച്ചിട്ട് നോർമൽ ഡെലിവറിക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചില കേസുകളിൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂല, അത് ആ സമയമാകുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴേ നമുക്കത് പറയാൻ പറ്റൂല. ചെയ്യാൻ മേലായി ഒന്നുമില്ല. ആദ്യത്തെ സിസേറിയൻ കഴിഞ്ഞ് രണ്ടാമത്തെ ആൾക്ക് പ്രസവിക്കാൻ മേലായി ഒന്നുമില്ല. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഹലോ, മലപ്പുറത്തിന്നാണേ. ചോദിച്ചോളൂ. ഇപ്പം സെപ്റ്റംബർ 2 വിവാഹം, പിന്നെ ലാസ്റ്റ് മെൻസ് 10 ആയിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പം പ്രെഗ്നന്റ് ആണ്.
അപ്പൊ അതിനിടയ്ക്ക് റെസ്റ്റ് പറഞ്ഞതായിരുന്നു, കുറച്ചൊരു ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി. സെപ്റ്റംബർ ഒക്ടോബർ നവംബർ രണ്ട് മാസമായി സ്കാൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ സ്കാൻ ചെയ്തപ്പോ അന്ന് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പം 28-ാം തീയതിയാണ് സ്കാനിങ് പറഞ്ഞത്. പക്ഷെ അവിടുന്ന് വന്നതിന് ശേഷം ചെറിയൊരു ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അത്ര പേടിക്കാനില്ല. നമ്മള് സ്കാൻ ചെയ്ത് 2-ാം മാസത്തിലാണ് സ്കാൻ കഴിഞ്ഞ്, ഇനി 3 മാസാകുമ്പോ ഒരു സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ് കൂടെ നോക്കി കൊച്ചിന് കുഴപ്പമില്ലെങ്കിൽ ഡോക്ടർ പറയുന്ന പോലുള്ള മെഡിസിൻ കഴിച്ച് റെസ്റ്റ് എടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അത് മതി, പേടിക്കാനുള്ള ഒന്നും ഇല്ലത്. മറ്റൊരു കുളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്. ഡോക്ടറോട് ചോദിച്ചോളൂ. പറഞ്ഞോളൂ. ഫസ്റ്റ് ഡെലിവറിയിൽ എനിക്ക് എന്താ പറയാ, ഫിറ്റ്സ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൂടിയിട്ട് എന്താ പറയാ, 2-ാമത്തെ ദിവസമാണ് വന്നത് വീട്ടിൽ വന്നിട്ട്. അങ്ങനെ ഇപ്പൊ ഗിൽവാസ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ ജൂബിലിയിൽ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് 4 വയസ്സൊക്കെ ആയിട്ട് 2-ാമത്തെ നോക്കിയാ മതിയായിരുന്നു. ഇപ്പൊ കുട്ടിക്ക് 4 വയസ്സ് കഴിഞ്ഞു. അതിന്റെ ഇടയ്ക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വിപി കൂടുക കുറയുക, 2 പ്രാവശ്യം അഡ്മിറ്റ് ആവുക ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത പ്രഗ്നൻസി, നമ്മള് പ്രഗ്നൻസിക്ക് മുമ്പായിട്ട് തന്നെ പ്രഷർ കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ ന്യൂറോളജിസ്റ്റിനെ കണ്ട് എപ്പിലെപ്സി അങ്ങനെ കൺവെർഷൻസ് ഉണ്ടാകുന്നതിന് കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് 4 വർഷമാകുമ്പോൾ പ്രഗ്നൻസി ആയിട്ട് അതിന് ആയി കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഓക്കെ ഡോക്ടർ, ഈ ഡോക്ടർ ഗർഭിണികൾ ആദ്യം തന്നെ ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഈ ബ്ലഡ് ഗ്രൂപ്പ് നിർണ്ണയിക്കണം എന്ന് പറയാറുണ്ട്, അതിന്റെ ആവശ്യകത എന്താണ്? ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് തന്നെ അറിച്ചില്ല, ഇപ്പൊ അമ്മ നെഗറ്റീവും ഹസ്ബൻഡ് കൊച്ചിന്റെ ഫാദർ പോസിറ്റീവ് ആണെങ്കിൽ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ് പോസിറ്റീവ് ഓർ നെഗറ്റീവ് ആകും. അപ്പം പോസിറ്റീവ് കുഞ്ഞ് കിടക്കുന്ന ഒരമ്മയിൽ ആ സമയത്ത് ആ ഫസ്റ്റ് ബേബിക്ക് വന്നില്ലെങ്കിൽ സെക്കൻഡ് ബേബിക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. ഞാൻ ഈ പോസിറ്റീവ് കുഞ്ഞിനുള്ള ആൻറ്റിബോഡീസ് വന്നിട്ട് ആ അമ്മയ്ക്ക് ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ ഉണ്ടായിട്ട് നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമ്മൾ ആൻറ്റിഡി എന്ന് പറയുന്നൊരു ഇഞ്ചക്ഷൻ എടുക്കും. അതിപ്പോൾ മോഡേൺ ആയിട്ട് പ്രൊഫൈലാക്റ്റിക് ആയിട്ട് ആൻറ്റിഡി കൊടുക്കുന്ന 24-28 വീക്സ് ആകുമ്പോൾ ഡോസ് കൊടുക്കും, 34 വീക്സ് ഡോസ് കൊടുക്കും. പ്രഗ്നൻസി തന്നെ എന്നുവെച്ചാൽ ചെറിയൊരു ബ്ലീഡിങ് വന്നാൽ ഈ റിയാക്ഷൻ നടന്ന് അടുത്ത കുഞ്ഞിനെ അത് അഫക്റ്റ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഡോക്ടർ, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് ഡിഫറെൻ്റ് ആയിട്ട് വന്നാൽ, അമ്മയ്ക്കും കുഞ്ഞിനും ബ്ലഡ് ഗ്രൂപ്പ് ഡിഫറെൻ്റ് ആയിട്ട് വന്നാൽ പിന്നീടുള്ള കുട്ടിക്ക് മഞ്ഞപ്പിത്തം വരാൻ സാധ്യതയുണ്ട്. അതാണ് അതിൻ്റെ ഈ ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ നടന്നിട്ട് ആ കുഞ്ഞിന് സെക്കൻഡ് ബേബിക്ക് മഞ്ഞപ്പിത്തം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ICT ഇൻഡയറക്റ്റ് കോംസ് ടെസ്റ്റ് ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ടൈറ്റർ നോക്കും. അങ്ങനെ അഫക്റ്റഡ് ബേബിയാണ് നമ്മൾ 32-34 വീക്സ് ആകുമ്പോൾ അതിന് ഹയർ സെൻറ്റർ ടെസ്റ്ററി സെൻറ്ററിൽ നമ്മൾ ഡെലിവറി ചെയ്യിക്കും. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട് അമ്മയും കുഞ്ഞും ഒരേ ഗ്രൂപ്പാണ്, അങ്ങനെയൊന്നും പ്രശ്നങ്ങൾ വരാറില്ല. റയർ ആയിട്ട് ABO ഇൻകോമ്പറ്റിബിലിറ്റിയും വരാറുണ്ട്. അപ്പോഴും വരും കുഞ്ഞിന് സെക്കൻഡേ മഞ്ഞപ്പിത്തം വരും. അപ്പോൾ ഇത് എന്തായാലും ബ്ലഡ് ഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലഡ് ഗ്രൂപ്പ് ABO ഗ്രൂപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഡയറക്റ്റ് കോംസ് ടെസ്റ്റ് നമ്മൾ ചെയ്തിരിക്കണം. അത് പോസിറ്റീവ് ആണെങ്കിൽ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് തുടങ്ങണം. പിന്നെ ഉള്ള ഒരു മറ്റൊരു ടെസ്റ്റ് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ആണ് കണ്ടിട്ടുള്ളത്. അത് എന്തിനാണ് ഡോക്ടർ? ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അനീമിയ വിളർച്ച എന്ന് പറയുന്നത്, മെയിൻലി ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ 11-12 ഗ്രാമിന് ഇടയ്ക്കായിരിക്കണം. ചില കേസിൽ മാത്രം ഇപ്പം 10 വരെ ഇന്ത്യയിലുള്ള അണ്ടർ ഡെവലപ്ഡ് കൺട്രിയിൽ 10 വരെ വരും, പക്ഷേ അത് 8-7 വരെയൊക്കെ വരാം ഹീമോഗ്ലോബിൻ. അങ്ങനെ വന്നാൽ അത് വിളർച്ച അനീമിയ എന്ന് പറയും. അപ്പോൾ 7 കുറയുകയാണെങ്കിൽ നമ്മൾ അമ്മയ്ക്ക് ചിലപ്പം ബ്ലഡ് കൊടുക്കണമെന്ന് പറയും, ഇല്ലെങ്കിൽ നമ്മൾ രക്തം ഉണ്ടാകാനുള്ള അയൺ ടാബ്ലറ്റ് കൊടുക്കും. അയൺ ടാബ്ലറ്റ് കൊടുത്ത് അതിന് രക്തം ഉണ്ടാകുന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ഇപ്പം ആ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുത്ത് അയൻ്റെ തന്നെ ഇഞ്ചക്ഷൻ കൊടുത്ത് നമ്മളത് അനീമിയ കറക്റ്റ് ചെയ്യണം. ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു കോളിന് ശേഷം തിരികെ വരാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്. ഡോക്ടറോട് സംസാരിച്ചു. ഓക്കെ, എന്റെ പേര് ആന്റണി എന്നാണ്, ഞാൻ ബഹറിൻ എന്നാണ് വിളിക്കുന്നത്. ആ, ചോദിച്ചോളൂ. എന്റെ വൈഫ് ഇപ്പൊ ഡോക്ടർ 8 മന്ത് ആകാൻ പോകുന്നു. പുള്ളിക്കാരി ഫസ്റ്റ് ഡെലിവറി ആണ്. അപ്പൊ പുള്ളിക്കാരിക്ക് ബ്ലഡ് വളരെ കുറവാണ്, 9.5 ഉള്ളു. നെഗറ്റീവ് ഗ്രൂപ്പ് ആണ്. അപ്പൊ നോർമലി എന്താണ് ഡയറ്റ് ചീര, ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട്, ചീര, നെല്ലിക്ക, പാവയ്ക്ക, മുരിങ്ങയില, ലിവർ, പാവയ്ക്ക, മുരിങ്ങയില, ലിവർ, ലിവറിന്റെ അകത്ത് ഒത്തിരി ഇരുമ്പിന്റെ അംശം കൂടുതലുണ്ട്. ലിവർ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഡോക്ടർ, ബ്ലഡിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കേണ്ട എന്തിന്റെ ആവശ്യകത എന്താണ്? ബ്ലഡിന്റെ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മയുടെ ഗ്ലൂക്കോസ് ലെവൽ നോർമലി നമ്മൾ നോർമൽ ലെവലിൽ നിന്ന് ഹൈ ആണെങ്കിൽ അത് അമ്മ കുഞ്ഞിനെ വളരെയധികം അഫക്റ്റ് ചെയ്യും.
നോർമലി നമ്മളൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കൃത്യം 2 മണിക്കൂറിന് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസിയിൽ എപ്പോഴും അത് 90 കുറഞ്ഞിരിക്കണം. അതിന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കൃത്യം 2 മണിക്കൂറിനകം എടുക്കുന്നത് 120 mg കുറഞ്ഞിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തം വരികയാണെങ്കിൽ കുഞ്ഞിന് അമിതമായ വളർച്ച ഉണ്ടാകും, കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാകാം, അമ്മയെ അത് അഫക്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഈസി ആയിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്, GCT എന്ന് പറയുന്നത്. വെറും ഭക്ഷണമായിട്ടൊന്നും ബന്ധമില്ല. 50 gram ഗ്ലൂക്കോസ് 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിച്ചിട്ട് 1 മണിക്കൂർ ബ്ലഡ് എടുക്കുക. ആ 1 മണിക്കൂർ ബ്ലഡ് ആ 130 mg കുറഞ്ഞിരിക്കണം. 130 mg കൂടുതലാണ് നമ്മൾ GTT എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യും. അത് GTT എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒറ്റയടിക്ക് ഒരു ടെസ്റ്റ് ഉണ്ട്, 75 gram ഗ്ലൂക്കോസ് ഒരു കലക്കി വെള്ളത്തിൽ കലക്കി കുടിച്ചിട്ട് കൃത്യം 2 മണിക്കൂർ കഴിഞ്ഞ് ബ്ലഡ് എടുക്കുക. അത് 75 കഴിച്ചിട്ടുള്ളതാണെങ്കിൽ 140 mg കുറഞ്ഞിരിക്കണം. അത് കൂടുതലാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റ്, ഡയബറ്റിക് ഡയറ്റ്, അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കണ്ടീഷൻ, അമ്മയുടെ കണ്ടീഷൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.